നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടും ഐഎസ്എല്ലുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളെ പറ്റിയൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. നമുക്കറിയാം, നാളെ ഐഎസ്എല്ലിൽ വാശിയേറിയ പോരാട്ടമാണ് നടക്കാനായിട്ട് പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ശക്തരായ എഫ്സി ഗോവയെ നേരിടാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞ മത്സരം വെച്ച് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് ഇമ്പ്രൂവ് ആവാനുണ്ടായിരുന്നു. നാളത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പിഴവുകളൊക്കെ തിരുത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ടീമിലെ പ്രധാനപ്പെട്ട രണ്ട് സ്ട്രൈക്കേഴ്സായ അപ്പോസോള ചെയ്യാനും അതുപോലെ തന്നെ ഡിമിട്രസ് ഡെമെൻഡാക്കോസും ആദ്യ ഇലവനിൽ വരണമെന്നാണ് ആരാധകരൊക്കെ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഈ രണ്ട് താരങ്ങളും ആദ്യ ഇലവനിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത, നമുക്കറിയാം കഴിഞ്ഞ സീസണിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്പാനിഷ് താരമായിരുന്നു അൽവാരോ വാസ്ക്വസ്. നാളത്തെ മത്സരത്തിനോടനുബന്ധിച്ച് അൽവാരോ ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അൽവാരോ പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമ്പോൾ 3 പോയിന്റുകളല്ലാതെ മറ്റൊന്നും വേണ്ട. ഇങ്ങനെയായിരുന്നു അൽവാരോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം ഇതിനു മുൻപ് കൊടുത്ത ഇന്റർവ്യൂകളിലും അൽവാരോ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നാളത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എഫ് സി ഗോവയ്ക്കെതിരായിട്ടുള്ള മത്സരത്തിൽ ആര് ജയിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അടുത്തൊരു വാർത്ത, ഇന്ത്യൻ ഫുട്ബോൾ ഫാൻസിനൊക്കെ വളരെയധികം നിരാശ നൽകുന്ന വാർത്തയാണ്. ഐ എസ് എല്ലിൽ ഒരുപാട് ടീമുകൾക്കൊക്കെ വേണ്ടി കളിച്ച് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു താരമാണ് ഇയാൻ ഹ്യൂം. ഐ എസ് എൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളുമാണ് ഇയാൻ ഹ്യൂം. അങ്ങനെ ഇപ്പോൾ തന്റെ ഫുട്ബോൾ കരിയറിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ് ഇയാൻ ഹ്യൂം. താരം തന്നെയാണ് ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചത്. ഐ എസ് എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സ്, എടികെ, എഫ് സി പൂനെ സിറ്റി എന്നീ ക്ലബുകൾക്ക് വേണ്ടി കളിച്ച് ഗോളുകളൊക്കെ നേടിയ ഒരു താരമായിരുന്നു ഇയാൻ ഹ്യൂം. അടുത്തൊരു വാർത്ത, അങ്ങനെ ഐ ലീഗിൽ നിന്ന് തുടങ്ങുകയാണ്. ഗോകുലം കേരള ഇന്ന് മുഹമ്മദ് അൻസിനെ നേരിടും. വാശിയേറിയ പോരാട്ടം തന്നെയായിരിക്കും ഇന്ന് നടക്കാനായിട്ട് പോവുക. എന്തായാലും ഈ ഒരു മത്സരത്തിൽ ഗോകുലം കേരള ജയിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. രണ്ട് ടീമുകളും അത്യാവശ്യം മികച്ച ഒരു സ്ക്വാഡുള്ള ടീമുകൾ തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയെ പറ്റിയൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഐ എസ് എൽ അപ്ഡേറ്റ്സുകാരനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.